കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ ഹരേ. മലജി സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യായം 12 രഘുഗണ മഹാരാജാവും ജഡഭരതനും തമ്മിലുള്ള സംഭാഷണം. നേരത്തെ രാജാവിന് ഉപദേശങ്ങൾ നൽകിയാണ് അല്ലെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. രഘുഗണ മഹാരാജാവിന് അവന്റെ പരിജ്ഞാനത്തിൽ സംശയമുണ്ടായിരുന്നതിനാൽ അവൻ ജഡഭരത ബ്രാഹ്മണനോട് അവന്റെ നിർദ്ദേശങ്ങൾ ആവർത്തിക്കുവാനും മനസ്സിലാക്കാൻ കഴിയാത്ത ആശയങ്ങൾ വ്യക്തമാക്കാനും ആവശ്യപ്പെട്ടു. ഈ അധ്യായത്തിൽ തന്റെ യഥാർത്ഥ പദവി വെളിവാക്കിയ ജഡഭരതനെ രഘുഗണ മഹാരാജാവ് ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ആധ്യാത്മിക ജ്ഞാനത്തിൽ അദ്ദേഹം എത്ര ഉന്നതനും ശ്രേഷ്ഠനുമാണെന്ന് മനസ്സിലാക്കാൻ രാജാവിന് കഴിഞ്ഞു. അദ്ദേഹത്തോട് അപരാധം ചെയ്തതിൽ രാജാവ് അങ്ങേയറ്റം പശ്ചാത്തപിച്ചു. രഘുഗണൻ അജ്ഞതയുടെ വിഷസർപ്പത്താൽ ദംശിക്കപ്പെട്ടിരുന്നുവെങ്കിലും ജഡഭരതന്റെ അമൃതതുല്യമായ വാക്കുകളാൽ അവന് സ്വാസ്ഥ്യം കൈവന്നു. പിന്നീട് സംവാദം ചെയ്യപ്പെട്ട വിഷയങ്ങളിൽ സംശയം ഉണ്ടായിരുന്നതിനാൽ അവയുടെ നിവാരണത്തിനായി അവൻ ഒന്നിനു പിന്നാലെ ഒന്നായി ചോദ്യങ്ങൾ ചോദിച്ചു. ജഡഭരതന്റെ പാതാരവിന്ദങ്ങളിൽ ചെയ്ത അപരാധത്തിൽ നിന്നുള്ള വിടുതലായിരുന്നു അവന് ആദ്യം വേണ്ടിയിരുന്നത്. ഭൗതികവാദികളായ വ്യക്തികൾക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം അർത്ഥപൂർണമായിരുന്ന ജഡഭരതന്റെ ഉപദേശങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കാത്തതിൽ രഘുഗണ രാജാവ് അസന്തുഷ്ടനായിരുന്നു. അതുകൊണ്ട് ജഡഭരതൻ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ കൂടുതൽ വ്യക്തമായി ആവർത്തിച്ചു. ഭൂമിയുടെ ഉപരിതലത്തിലെ സകല ചരാചരങ്ങളും ഭൂമിയുടെ പലവിധത്തിലുള്ള രൂപപരിണാമങ്ങളല്ലാതെ മറ്റൊന്നുമല്ലെന്ന് അവൻ പറഞ്ഞു. രാജാവ് അവന്റെ ശരീരത്തിൽ വളരെ അഭിമാനമുള്ളവനായിരുന്നു. പക്ഷേ ആ ശരീരവും ഭൂമിയുടെ രൂപാന്തരമായിരുന്നു. രാജാവ് അവന്റെ മിഥ്യാഹങ്കാരം മൂലം പല്ലക്ക് ചുമക്കുന്നവനോട് യജമാനൻ വൃത്യനോടെന്ന പോലെ മോശമായി പെരുമാറി. വാസ്തവത്തിൽ മറ്റു ജീവസത്തകളോട് തീരെ ദയയില്ലാത്തവനായിരുന്നു രാജാവ്. തൽഫലമായി രഘുഗണ രാജാവ് ജനങ്ങൾക്ക് സംരക്ഷണം നൽകാൻ അയോഗ്യനായിരുന്നു. അജ്ഞാനിയായിരുന്നതിനാൽ അവനെ ഉന്നതരായ തത്വജ്ഞാനികൾക്കൊപ്പം പരിഗണിക്കാനും കഴിഞ്ഞിരുന്നില്ല. ഭൗതിക ലോകത്തിലുള്ള എല്ലാത്തിനും അവയുടെ രൂപമാറ്റത്തിനനുസരിച്ച് വ്യത്യസ്ത നാമങ്ങൾ ഉണ്ടെങ്കിലും എല്ലാം തന്നെ ഭൂമിയുടെ ഒരു രൂപാന്തരമാണ്. വാസ്തവത്തിൽ ഈ വൈവിധ്യങ്ങൾ ഏകവും ഒരുപോലെയും ആത്യന്തികമായി പരമാണുക്കളുമായി പരിണമിക്കുന്നവയാണ്. ഭൗതിക ലോകത്തിൽ ഒന്നും സ്ഥിരമല്ല. വസ്തുക്കളുടെ വൈവിധ്യവും അവയുടെ വ്യവച്ഛേദനങ്ങളും മനസ്സിന്റെ തോന്നലുകൾ അഥവാ അനുമാനങ്ങൾ മാത്രമാണ്. നിരപേക്ഷ സത്യം വ്യാമോഹത്തിന് അതീതവും 3 സവിശേഷതകളിൽ വ്യക്തമാക്കപ്പെടുന്നതുമാണ്. അവ്യക്തിഗത ബ്രഹ്മം, സ്ഥാനീയ പരമാത്മാവും പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ. നിരപേക്ഷ സത്യത്തിന്റെ ആത്യന്തിക സാക്ഷാത്കാരം അദ്ദേഹത്തിന്റെ ഭക്തന്മാരാൽ വാസുദേവൻ എന്ന് വിളിക്കപ്പെടുന്ന പരമദിവ്യത്വ പുരുഷനായ ഭഗവാനാണ്. പരിശുദ്ധ ഭക്തന്റെ പാദധൂളികൾ ശിരസിൽ വഹിക്കാത്ത ഒരുവനും പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ഭക്തനായി തീരാൻ കഴിയും. ജഡഭരതൻ തന്റെ പൂർവ്വജന്മ വൃത്താന്തം രാജാവിനെ അറിയിക്കുകയും ഭഗവാന്റെ കാരുണ്യത്താൽ തനിക്ക് ഇപ്പോഴും കഴിഞ്ഞ ജീവിതത്തിലെ സംഭവങ്ങൾ സ്മരിക്കാൻ കഴിയുന്നുണ്ടെന്ന് പറയുകയും ചെയ്തു. കഴിഞ്ഞ ജീവിതത്തിലെ കർമ്മങ്ങൾ ഓർമ്മിച്ചിരുന്നത് മൂലം ജഡഭരതൻ വളരെ ജാഗ്രതയുള്ളവനായിരുന്നു. അതുമൂലം ഭൗതിക ലോകവുമായി ഇടപഴകാതിരിക്കുവാൻ അവൻ ബധിരനും മൂകനുമായി അഭിനയിച്ചു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായുള്ള സമ്പർക്കം വളരെ ശക്തിമത്താണ്. ഭൗതികവാദികളായ ദുഷിച്ച വ്യക്തികളുമായുള്ള സംസർഗം ഭക്തന്മാരുമായുള്ള സഹവാസം കൊണ്ട് മാത്രമേ ഒഴിവാക്കാൻ കഴിയൂ. ഭക്തന്മാരുമായുള്ള സഹവാസത്താൽ ഒരുവന് 9 വിധ ഭക്തിയുത സേവനത്തിന് അവസരം നൽകപ്പെടുന്നു. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഈ വിധത്തിൽ ഭക്തന്മാരുമായുള്ള സഹവാസത്താൽ ഒരുവന് ഭൗതിക സമ്പർക്കത്തെ മറികടക്കാനും അജ്ഞതയുടെ സമുദ്രം തരണം ചെയ്ത് ഭഗവത്ധാമത്തിലേക്ക് ഭഗവാനിലേക്ക് മടങ്ങാനും സാധിക്കും. ഒന്നാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂതതി ച ബന്ധുലിംഗ
നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഓക്കെ, ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അംബിക കേശവി ദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. മാലതി ശ്യാമ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗുണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതീചീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചിത്ര മാതാജി ചൊല്ലിക്കോളൂ. ചിത്രാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധുസിക്ക മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേ കൃഷ്ണ. വിദ്യാചാര്യ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ ദുർഗതിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഓ ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഋഹുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജരംഗ ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ നായർ മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ വധൂതദ്വിജ ബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. വിജയ ദേവദാസ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ വധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ശാരദാ ശിവഭാസന ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗുണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ വധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓ നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാം മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ വധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി ബശ്രീ ദേവദാസ് മാതാജി ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. പ്രണാമം പ്രഭുജി. പ്രണാമം ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വത്സലാഗോപാലൻ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. രഘുഗണ ഉവാച ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീരഞ്ജന മാതാജി ചൊല്ലു.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണവിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ വദൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുപമായ തുഭ്യം. ഓം നമോ ഓം ദസദിതി ഹരി ഓം ദസദ. ഹരേ കൃഷ്ണ. ഗീതട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ നമഃ കാരണവിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ വധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗംഗാമണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമ കാരണ വിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാശ്രീ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണവിഗ്രഹായ സ്വരൂപ തുച്ഛീകൃത വിഗ്രഹായ നമോ അവധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തു. വിജയശ്രീ മാതാജി. ഓക്കെ, ശ്രീജാജി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. രഘുഗണ ഉവാച നമോ നമഃ കാരണവിഗ്രഹായ സ്വരൂപതുച്ഛീകൃത വിഗ്രഹായ നമോ വധൂത ദ്വിജബന്ധുലിംഗ നിഗൂഢ നിത്യാനുഭവായ തുഭ്യം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ആരെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് വേറെ ശ്ലോകം വെച്ചാൽ വിവർത്തനം ഭാവാർത്ഥം രഘുഗണ രാജാവ് പറഞ്ഞു, അല്ലയോ പരമശ്രേഷ്ഠ, താങ്കൾ പരമദിയോതകൃഷ്ണനായ ഭഗവാനിൽ നിന്നും വ്യത്യസ്തനല്ല. താങ്കളുടെ ശരിയായ ആത്മാവിന്റെ സ്വാധീനത്താൽ ശാസ്ത്രങ്ങളുടെ എല്ലാ വൈരുദ്ധ്യങ്ങളും ഇല്ലാതാകും. ഒരു ബ്രാഹ്മണ സുഹൃത്തിന്റെ വേഷത്തിൽ നിങ്ങൾ നിങ്ങളുടെ അതീന്ദ്രിയ പരമാനന്ദാവസ്ഥ ഒളിപ്പിച്ചിരിക്കുന്നു. താങ്കൾക്കായി ഞാൻ എന്റെ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. പരമദിയോതകൃഷ്ണനായ ഭഗവാനാണ് സകല കാരണങ്ങളുടെയും കാരണം എന്ന് ബ്രഹ്മസംഹിതയിൽ നിന്നും മനസ്സിലാക്കുന്നു. സർവകാരണം ബ്രഹ്മസംഹിത പറയും. ഋഷഭദേവൻ എല്ലാ കാരണങ്ങളുടെയും കാരണമായ പരമദിയോതകൃഷ്ണനായ ഭഗവാന്റെ നേരിട്ടുള്ള അവതാരമായിരുന്നു. അവന്റെ പുത്രനായ ഇപ്പോൾ ജഡഭരത ബ്രാഹ്മണനായി അഭിനയിക്കുന്ന ഭരത മഹാരാജാവിനെ എല്ലാ കാരണങ്ങളുടെയും കാരണത്തിൽ നിന്നാണ് അവന്റെ ശരീരം ലഭിച്ചത്. അതിനാൽ അവൻ കാരണവിഗ്രഹായ എന്ന് സംബോധന ചെയ്യപ്പെട്ടു. രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ജരാമയാർത്തസ്യ യദാഗതം സനിദാഗതസ്യ യദാ ഹിമാംബഃ ഉദേഹമാനാ ഹി വിദഷ്ടദൃഷ്ടേ ബ്രഹ്മൻ ഭജസ്തേ അമൃതമൗഷധം മേ. ജരാമയാർത്തസ്യ യദാഗതം സനിദാഗതസ്യ യദാ ഹിമാംബഃ ഉദേഹമാനാ ഹി വിദഷ്ടദൃഷ്ടേ ബ്രഹ്മൻ ഭജസ്തേ അമൃതമൗഷധം മേ. ഭാവാർത്ഥം. അല്ലയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, എന്റെ ശരീരം വൃത്തികെട്ട വസ്തുക്കൾ നിറഞ്ഞതാണ്. എന്റെ ദർശനം ദുരഹങ്കാരത്തിന്റെ സർപ്പത്താൽ ദർശിക്കപ്പെട്ടു. എന്റെ ഭൗതിക സങ്കല്പം മൂലം ഞാൻ രോഗിയുമായി. ഒരുവന് അത്തരമൊരു ജ്വരത്തിനുള്ള ഉചിതമായ ഔഷധം
അങ്ങയുടെ നിർദ്ദേശങ്ങളാവുന്ന അമൃതാണ്. ചൂടുകൊണ്ട് പൊള്ളുന്ന ഒരുവന് തണുത്ത ജലം പോലെയാണ് ആ നിർദ്ദേശങ്ങൾ. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ. ബദ്ധാത്മാവിന് അസ്ഥികൾ, രക്തം, മൂത്രം, മലം മുതലായ എല്ലാ വൃത്തികേടുകളും നിറഞ്ഞ ഒരു ശരീരമുണ്ട്. എന്നിരുന്നാലും ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാന്മാരായ ആളുകൾ പോലും തങ്ങൾ ഈ രക്തത്തിന്റെയും അസ്ഥിയുടെയും മലമൂത്രാദികളുടെയും സംയോജനമാണെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ ബുദ്ധിമാന്മാരായ മറ്റുള്ള ആളുകളും എന്തുകൊണ്ട് വളരെ എളുപ്പം ലഭ്യമാകുന്ന ഈ ഘടകങ്ങളാൽ നിർമ്മിക്കപ്പെടാൻ കഴിയില്ല? മുഴുവൻ ലോകവും ശരീരസങ്കല്പത്തിന് കീഴിൽ മാന്യനായ ഒരു മനുഷ്യന് യോജിച്ചതല്ലാത്ത നരകീയ അവസ്ഥകൾ സൃഷ്ടിച്ചു നീങ്ങുന്നു. രഘുഗണ രാജാവിന് ജഡഭരതനാൽ നൽകപ്പെട്ട നിർദ്ദേശങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ഒരുവനെ സർപ്പദംശനത്തിൽ നിന്ന് രക്ഷിക്കുവാൻ കഴിവുള്ള ഔഷധം പോലെയാണ്. വൈദികോപദേശങ്ങൾ അമൃതും ഉഗ്രതാപത്താൽ ചുട്ടുപൊള്ളുന്നവർക്ക് കുളിർ ജലം പോലെയുമാണ്. മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തസ്മാത് ഭവന്തം മമ സംശയാർത്ഥം പശ്യാമി പശ്ചാത പഞ്ചാദൂന സുബോധം അധ്യാത്മയോഗ ഗ്രഥിതം തവോക്തമാഖ്യാഹി കൗതൂഹലചേതസോ മേ തസ്മാത് ഭവന്തം മമ സംശയാർത്ഥം പശ്യാമി പശ്ചാദൂന സുബോധം അധ്യാത്മയോഗ ഗ്രഥിതം തവോക്തമാഖ്യാഹി കൗതൂഹലചേതസോ മേ. ഏതെങ്കിലും പ്രത്യേക വിഷയത്തിൽ എനിക്കുള്ള സംശയങ്ങൾ ഞാൻ പിന്നീട് ചോദിച്ചു കൊള്ളാം. ഇപ്പോൾ നിങ്ങൾ എനിക്ക് നൽകിയ ആത്മസാക്ഷാത്കാരത്തിനുള്ള നിഗൂഢ യോഗത്തിന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ വളരെ വിഷമമായിരിക്കുന്നു. ദയവായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധം അവ ലളിതമായി വിശദീകരിച്ചു തരണം. എന്റെ മനസ്സ് വളരെ ജിജ്ഞാസാനിർഭരമാണ്. എനിക്കത് വ്യക്തമായി മനസ്സിലാക്കണം. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ. വൈദിക സാഹിത്യം ഉപദേശിക്കുന്നു, തസ്മാത് ഗുരും പ്രപത്യേത ജിജ്ഞാസു ശ്രേയ ഉത്തമം. ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ അതീന്ദ്രിയ ശാസ്ത്രം ആഴത്തിലറിയാൻ ജിജ്ഞാസുവായിരിക്കണം. അതുകൊണ്ട് ഒരുവൻ ഒരു ഗുരുവിനെ, ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. രഘുഗണ മഹാരാജാവിന് ജഡഭരതൻ എല്ലാം വിശദീകരിച്ചു കൊടുത്തെങ്കിലും എല്ലാം വ്യക്തമായി മനസ്സിലാക്കാൻ അവന്റെ ബുദ്ധി പൂർണ്ണമായിരുന്നില്ല. അതുകൊണ്ട് അവൻ കൂടുതൽ വിശദീകരണം അഭ്യർത്ഥിച്ചു. ഭഗവത്ഗീതയിൽ 4:34 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ. ഒരു ശിഷ്യൻ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുകയും അദ്ദേഹത്തിന് പൂർണ്ണമായി ആത്മസമർപ്പണം ചെയ്യുകയും വേണം. പ്രണിപാതേന, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കുന്നതിന് അവൻ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുകയും വേണം. പരിപ്രശ്നേന, ഒരുവൻ ആധ്യാത്മിക ഗുരുവിന് ആത്മസമർപ്പണം ചെയ്താൽ മാത്രം പോരാ, അദ്ദേഹത്തിന് പ്രേമയുധ സേവനം അനുഷ്ഠിക്കുകയും ചെയ്യണം. അതുമൂലം ആധ്യാത്മിക ഗുരു ശിഷ്യനിൽ സന്തുഷ്ടനാവുകയും അവന് അതീന്ദ്രിയ വിഷയങ്ങൾ കൂടുതൽ വ്യക്തമായി വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യും. വൈദികോപദേശങ്ങൾ ആഴത്തിൽ ഗ്രഹിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുവൻ ആധ്യാത്മിക ഗുരുവിന് മുമ്പിൽ വെല്ലുവിളി ഉയർത്തുന്ന മനോഭാവം ഉപേക്ഷിക്കണം. നാലാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ യഥാഹ യോഗേശ്വര ദൃശ്യമാനം ക്രിയാഫലം സദ്വ്യവഹാരമൂലം നഹ്യഞ്ജസാ തത്വവിമർശനായ ഭവാനമുഷ്മിൻ പ്രമദ്വേ മനോ മേ യഥാഹ യോഗേശ്വര ദൃശ്യമാനം ക്രിയാഫലം സദ്വ്യവഹാരമൂലം.
നഹഞ്ജസാതത്വ വിമർശനായ ഭവാനമുഷ്മിൻ പ്രമദേ മനോമേ. അല്ലയോ യോഗശക്തിയുടെ ആചാര്യ, ശരീരം അവിടെയും ഇവിടെയും അലയുന്നത് മൂലമുള്ള ക്ഷീണവും തളർച്ചയും പ്രത്യക്ഷത്തിൽ വ്യവച്ഛേദിച്ചറിയാൻ കഴിയുമെന്ന് താങ്കൾ പറഞ്ഞെങ്കിലും വാസ്തവത്തിൽ അങ്ങനെ ഒരു ക്ഷീണമോ തളർച്ചയോ ഇല്ല. ഔപചാരികമായ ഒരു ചടങ്ങ് എന്ന പോലെ അത് സംഭവിക്കുന്നെന്നു മാത്രം. അത്തരം അന്വേഷണങ്ങളിലൂടെയും അവയ്ക്കുള്ള ഉത്തരങ്ങളിലൂടെയും ആത്യന്തിക സത്യത്തെക്കുറിച്ചുള്ള നിർണയത്തിലെത്താൻ ഒരുവന് കഴിയില്ല. താങ്കൾ ഈ വിഷയം അവതരിപ്പിച്ചതിനാൽ എന്റെ മനസ്സ് അല്പം അസ്വസ്ഥമായി. ശരീരസങ്കല്പത്തെ കുറിച്ചുള്ള ഔപചാരികളായ അന്വേഷണങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും ആത്യന്തിക സത്യത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിന് രൂപം നൽകില്ല. ആത്യന്തിക സത്യത്തിന്റെ ജ്ഞാനം ശാരീരികമായ വേദനകളുടെയും സന്തോഷങ്ങളുടെയും ഔപചാരികമായ ഗ്രാഹ്യത്തിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. ശരീരവുമായി ബന്ധപ്പെട്ട സുഖങ്ങളും ദുഃഖങ്ങളും താൽക്കാലികങ്ങളാണെന്നും അവ വരികയും പോവുകയും ചെയ്യുമെന്നും ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനെ അറിയിക്കുന്നു. ഒരുവൻ അവയാൽ അസ്വസ്ഥനാകാതെ അവയെ സഹിക്കുകയും ആത്മസാക്ഷാത്കാരത്തിൽ തുടരുകയും ചെയ്യണം. ഈ ഒരു ശ്ലോകം നോക്കാം. 2 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. 5, 6. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രാഹ്മണ ഉവാച അയം ജനോ നാമ ചലൻ പൃഥിവ്യാം യഃ പാർത്ഥിവ പാർത്ഥിവ കസ്യ ഹേതുഃ തസ്യാഭിജാംഗ്രോരതി ഗുൽഫ ജംഗാ ജാനൂരുമദ്യോരശിരോദരാം സഹ അംസോദിദാർവീശിബികാചയസ്യാം സൗവീരരാജേത്യപദേശാസ്തേ യസ്മിൻ ഭവാൻ രൂഢനിജാഭിമാനോ രാജാസ്മി സിന്ധുഷിതി ദുർമദാന്തഃ. ബ്രാഹ്മണ ഉവാച അയം ജനോ നാമ ചലൻ പൃഥിവ്യാം യഃ പാർത്ഥിവഃ പാർത്ഥിവ കസ്യ ഹേതുഃ തസ്യാഭിജാംഗ്രിയോരതി ഗുൽഫജംഗാ ജാനൂരുമദ്യോരശിരോദരാം സഹ ആംസേയദിദാർവീശിബികാചയസ്യാം സൗവീരരാജേത്യപദേശ ആസ്തേ യസ്മിൻ ഭവാൻ രൂഢനിജാഭിമാനോ രാജാസ്മി സിന്ധുഷിതി ദുർമദാന്തഃ. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ബ്രാഹ്മണനായ ജഡഭരതൻ പറഞ്ഞു, വിവിധ ഭൗതിക സംയോജനങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും ഇടയിൽ വിവിധ തരം ഭൗമിക രൂപാന്തരങ്ങളുണ്ട്. ചില കാരണങ്ങളാൽ അവ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ സഞ്ചരിക്കുകയും പല്ലക്ക് വാഹകരെന്ന് വിളിക്കപ്പെടുകയും ചെയ്യും. അത്തരം രൂപാന്തരങ്ങളിൽ ശിലകൾ പോലുള്ള സ്ഥൂല ഭൗതിക വസ്തുക്കൾ അചരങ്ങളാണ്. ഏതു തരത്തിലായാലും ഭൗതിക ശരീരം, പാദങ്ങൾ, കണങ്കാൽ, കാൽവണ്ണകൾ, കാൽമുട്ടകൾ, തുടകൾ, ഉടൽ, കണ്ഠം, ശിരസ് തുടങ്ങിയ രൂപങ്ങളിൽ മണ്ണുകൊണ്ടും കല്ലുകൊണ്ടും നിർമ്മിക്കപ്പെട്ടവയാണ്. ചുമലുകൾക്ക് മീതെ തടി കൊണ്ടുള്ള പല്ലക്കും പല്ലക്കിനുള്ളിൽ സൗവീരത്തിന്റെ രാജാവെന്ന് പറയപ്പെടുന്നവനുമാണ്. രാജാവിന്റെ ശരീരവും ഭൂമിയുടെ മറ്റൊരു രൂപാന്തരം മാത്രമാണ്. പക്ഷെ അങ്ങ് ആ ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുകയും സൗവീരത്തിന്റെ രാജാവാണെന്ന് തെറ്റായി വിചാരിക്കുകയും ചെയ്യുന്നു. പല്ലക്ക് വഹിക്കുന്നവരുടെയും അതിൽ സഞ്ചരിക്കുന്നവന്റെയും ഭൗതിക ശരീരങ്ങളെ കുറിച്ചുള്ള വിശകലനത്തിന് ശേഷം യഥാർത്ഥ ജീവശക്തി ജീവസത്തയാണെന്ന് ജഡഭരതൻ നിർണയിക്കും. ജീവസത്ത വിഷ്ണു ഭഗവാന്റെ അങ്കുരം അഥവാ സന്താനമാണ്. ആകയാൽ ഈ ഭൗതിക ലോകത്തിലെ ചരാചരങ്ങൾക്കിടയിലെ യഥാർത്ഥ തത്വം വിഷ്ണു ഭഗവാനാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ സർവ്വതും പ്രവർത്തിക്കുന്നു. പ്രവർത്തനങ്ങളും പ്രതിപ്രവർത്തനങ്ങളും നടക്കുന്നു. സകലതിന്റെയും മൂലകാരണം വിഷ്ണു ഭഗവാനാണെന്ന് അറിയുന്ന വ്യക്തി പരിപൂർണ ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്നവനായി പരിഗണിക്കപ്പെടും. രഘുഗണൻ രാജാവാണെന്ന് സ്വയം അഹങ്കരിച്ചിരുന്നെങ്കിലും അവൻ യഥാർത്ഥത്തിൽ ജ്ഞാനത്തിൽ സ്ഥിതനായിരുന്നില്ല. അതുമൂലം അവൻ ആത്മസാക്ഷാത്കാരം നേടിയ ബ്രാഹ്മണനായ ജഡഭരതൻ ഉൾപ്പെടെ പല്ലക്കു ചുമക്കുന്ന എല്ലാവരെയും ദർശിച്ചു.
ജ്ഞാനിയായ ഒരു ബ്രാഹ്മണനോട് അജ്ഞതയുടെ നിസാര തലത്തിൽ നിന്നും അജ്ഞതയുടെ നിസാര തലത്തിൽ നിന്നും എല്ലാത്തിനെയും പദാർത്ഥവുമായി താതാത്മ്യപ്പെടുത്തുന്ന തലത്തിൽ നിന്നും സംസാരിക്കാൻ സാഹസികത കാട്ടിയ രാജാവിനെതിരെ ജഡഭരതൻ നടത്തിയ ആദ്യത്തെ കുറ്റാരോപണം അതായിരുന്നു. ജീവാത്മാവ് ശരീരത്തിനുള്ളിലാണെന്നും അതിനാൽ ശരീരത്തിനുണ്ടാകുന്ന തളർച്ച അതിനുള്ളിലെ ജീവാത്മാവിനെയും ക്ലേശിപ്പിക്കുമെന്നും ഗണരാജാവ് വാദിച്ചു. പക്ഷേ ശരീരത്തിനുണ്ടാകുന്ന ക്ഷീണം ജീവാത്മാവിനെ ക്ലേശിപ്പിക്കുകയില്ലെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദമാക്കിയിരുന്നു. ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ കനത്ത ആഭരണങ്ങൾ അണിഞ്ഞ ഒരു കുട്ടിയുടെ ഉദാഹരണം നൽകിയിരിക്കുന്നു. കുട്ടിയുടെ ശരീരം വളരെ മെലിഞ്ഞതാണെങ്കിലും അവന് ക്ഷീണം അനുഭവപ്പെടുന്നില്ല. അവന്റെ ആഭരണങ്ങൾ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോകുമെന്ന് രക്ഷിതാക്കൾ കരുതുന്നുമില്ല. ശരീരത്തിന്റെ സുഖദുഃഖങ്ങളുടെ കാര്യത്തിൽ ജീവസത്തയ്ക്ക് ഒന്നും ചെയ്യാനില്ല. അവയെല്ലാം കേവലം മാനസികമായ കെട്ടുകഥകൾ മാത്രം. ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ എല്ലാറ്റിന്റെയും യഥാർത്ഥ കാരണം കണ്ടുപിടിക്കുന്നു. ഭൗതിക സംയോജനങ്ങളും രൂപാന്തരങ്ങളും ലൗകിക കാര്യങ്ങളിൽ വാസ്തവങ്ങളായേക്കാം. പക്ഷേ വാസ്തവത്തിൽ ജീവശക്തിക്ക്, ആത്മാവിന് അതിലൊന്നും തന്നെ ചെയ്യാനില്ല. ഭൗതികമായി പരിഭ്രാന്തരായവർ ശരീരത്തെ ശ്രദ്ധിക്കുകയും ദരിദ്രനാരായണന്മാരെ ഉത്പാദിപ്പിക്കുകയും ചെയ്യും. എങ്ങനെ തന്നെ ആയാലും ശരീരം ദരിദ്രമായതിനാൽ ആത്മാവും പരമാത്മാവും ദരിദ്രമായിരിക്കുമെന്ന വാദം ശരിയല്ല. അവയെല്ലാം അജ്ഞരായ ആളുകളുടെ പ്രസ്താവനകളാണ്. ആത്മാവും പരമാത്മാവും എപ്പോഴും ശാരീരികമായ സുഖദുഃഖങ്ങളിൽ നിന്നും അകലെയും വേറിട്ടതുമാണ്. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ മുദിരേ നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ താരേ കൃഷ്ണായ കൃഷ്ണായ രുക്തായ പ്രഭുപാദിക്ക് ജയരാജ ഗുരു പ്രഭാതി ഹരേ കൃഷ്ണ. ഇവിടെ രേഖന രാജാവ് കൂടുതലായിട്ട് അറിയാനായിട്ട് ജഡഭരതനെ സമീപിക്കുകയാണ് അല്ലെ. കൂടുതൽ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞത് കുറച്ചുകൂടി വിശദമാക്കി തരാനായിട്ട് പറയുന്നു. അതാണ് തനിക്ക് നേരത്തെ പറഞ്ഞ കാര്യങ്ങളിലൊന്നും മനസ്സിലായില്ല എന്ന്. ഇവിടെ ഭഗവാനെ അഭിസംബോധന ചെയ്യുന്ന പോലെ തന്നെ പറയുന്നു, നമോ നമഃ കാരണ വിഗ്രഹായ. വേഗണ രാജാവ് പറഞ്ഞു, അല്ലയോ പരമശ്രേഷ്ഠ, താങ്കൾ പരമദിവ്യ പുരുഷനായ ഭഗവാനിൽ നിന്നും വ്യത്യസ്തനല്ല. ഇവിടെ പ്രഭുപാദർ പറയുന്നു, ഋഷഭദേവന്റെ പുത്രനാണ് ഭരത മഹാരാജാവിന്റെ. ആ ഭരത മഹാരാജാവിന്റെ ആത്മാവാണ് ജഡഭരതന്റെ ശരീരത്തിൽ ഇരിക്കുന്നത്. ബ്രഹ്മസംഹിതയിൽ പറയുന്നു, സർവകാരണ എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ഭഗവാൻ. അതേ ഭഗവാനാണ് ഋഷഭദേവനായിട്ട് അവതരിച്ചത്. ആ ഋഷഭദേവന്റെ പുത്രനായിരിക്കുന്ന ഭരത് മഹാരാജാവിന്റെ ആത്മാവാണ് ഇപ്പോഴ് ഉള്ളത്. അപ്പൊ അത് ഒരു സാധാരണ ജീവസത്തെ അല്ല. അപ്പൊ അതുകൊണ്ട് ഇവിടെ അദ്ദേഹത്തെ ഇങ്ങനെ പരാമർശിച്ചിരിക്കുന്നു. അതിൽ പറഞ്ഞു, പരമദിവ്യ പുരുഷനായ ഭഗവാനാണ് സകല കാരണങ്ങളുടെയും കാരണമെന്ന് ബ്രഹ്മസംഹിതയിൽ നിന്നും മനസ്സിലാക്കുന്നു. സർവകാരണക്കാരൻ ഋഷഭദേവൻ എല്ലാ കാരണങ്ങളുടെയും കാരണമായ പരമദിവ്യ പുരുഷനായ ഭഗവാന്റെ നേരിട്ടുള്ള അവതാരമായിരുന്നു. അവന്റെ പുത്രനായ ഇപ്പോൾ ജഡഭരത ബ്രാഹ്മണനായി അഭിനയിക്കുന്ന ഭരത് മഹാരാജാവിന് എല്ലാ കാരണങ്ങളുടെയും കാരണത്തിൽ നിന്നാണ് അവന്റെ ശരീരം ലഭിച്ചത്. അതിനാൽ അവൻ കാരണവിഗ്രഹായ എന്ന് സംബോധന ചെയ്യപ്പെട്ടു.
ആ പരമദിവോത്തമ പുരുഷനായിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് ഋഷഭദേവനായിട്ട് അവതരിച്ചത് അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു ഋഷഭദേവന്റെ ചരിത്രം. ഋഷഭദേവന് 100 പുത്രന്മാരുണ്ടായിരുന്നു. അതിലെ മൂത്ത പുത്രനാണ് ഭരത മഹാരാജാവ് അല്ലെ. അപ്പൊ അതേ ഭരത മഹാരാജാവാണ് ഇവിടെ ജഡഭരത ബ്രാഹ്മണനായിട്ട് വന്നിരിക്കുന്നത്, ആ ഒരു ശരീരം സ്വീകരിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാറ്റിനെ കുറിച്ചും പൂർണ്ണമായിട്ടുള്ള ജ്ഞാനം. അതുകൊണ്ട് ഇവിടെ കാരണവിഗ്രഹായ എന്ന് സംബോധന ചെയ്തു ഭഗവാൻ. സർവകാരണക്കാരൻ. വിജേന്ദ്രന്റെ പ്രാർത്ഥനയിലൊക്കെ പറയും നമോ നമസ്തേ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ. എല്ലാ കാരണങ്ങൾക്കും കാരണത് അതാരാണ്? ഭഗവാൻ മാത്രം അല്ലെ. അതേ ഭഗവാന്റെ പുത്രനായിട്ടാണ് ഭരത മഹാരാജാവ് വന്നത്. അതേ ഭരത മഹാരാജാവ് തന്നെയാണ് ഈ ബ്രാഹ്മണ ആയിട്ടുള്ള ജഡഭരതന്റെ ശരീരത്തിലുള്ള ആത്മാവ്. ഓ, നേരത്തെ അഹങ്കാരം കൊണ്ട് താൻ രാജാവാണ് അല്ലെ, നിങ്ങൾ ഭൃത്യന്മാരാണ് എന്നൊക്കെ പറയുകയുണ്ടായി. എന്നാൽ ഇപ്പോഴേ ജഡഭരതന്റെ ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോൾ രാജാവിന്റെ മനോഭാവം മാറി അല്ലെ. എന്താ പറയുന്നത്? അതെയോ ബ്രാഹ്മണ ശ്രേഷ്ഠ, എന്റെ ശരീരം വൃത്തികെട്ട വസ്തുക്കൾ നിറഞ്ഞതാണ്. എന്റെ ദർശനം ദുരഹങ്കാരത്തിന്റെ സർപ്പത്താൽ ദംശിക്കപ്പെട്ടതാണ്. എന്റെ ഭൗതിക സങ്കല്പം മൂലം ഞാൻ രോഗിയുമായി. ഒരുവൻ അത്തരമൊരു ജ്വരത്തിനുള്ള ഉചിതമായ ഔഷധം അങ്ങയുടെ നിർദ്ദേശങ്ങളാകുന്ന അമൃതാണ്. ചൂടുകൊണ്ട് കൊള്ളുന്ന ഒരുവനെയും തണുത്ത ജലം പോലെയാണ് ആ നിർദ്ദേശം. അപ്പോ സ്വയം ബോധ്യമായി താൻ മിഥ്യാഹങ്കാരം കൊണ്ടാണ് പ്രവർത്തിച്ചിരുന്നത്. ഓ, പ്രഭാതിരിയുടെ പറയുന്നു ശരീരം എന്താണ്? രക്തം, മലം, മൂത്രം, അസ്ഥികൾ ഇതെല്ലാം ചേർന്ന ഒരു സംയോജനമാണ്. ബദ്ധാത്മാവിന് അസ്ഥികൾ, രക്തം, മൂത്രം, മലം മുതലായ എല്ലാ അസ്ഥികളും നിറഞ്ഞ ഒരു ശരീരം. എന്നിരുന്നാലും ഈ ഭൗതിക ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാന്മാരായ ആളുകൾ പോലും തങ്ങൾ ഈ രക്തത്തിന്റെയും അസ്ഥികളുടെയും മലമൂത്രങ്ങളുടെയും സംയോജനമാണെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ ബുദ്ധിമാന്മാരായ മറ്റുള്ള ആളുകളും എന്തുകൊണ്ട് വളരെ എളുപ്പം ലഭ്യമാകുന്ന ഈ ഘടകങ്ങളാൽ നിർമ്മിക്കപ്പെടാൻ കഴിയില്ല? മുഴുവൻ ലോകവും ഈ ശരീരസങ്കല്പത്തിന് കീഴിൽ മാന്യനായ ഒരു മനുഷ്യന് യോജിച്ചതല്ലാത്ത നരകീയ അവസ്ഥകൾ സൃഷ്ടിച്ചിരുന്നു. രഘുഗണ രാജാവിന് ജഡഭരതനാൽ നൽകപ്പെട്ട നിർദ്ദേശങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. ഒരുവനെ സർപ്പദംശനത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിവുള്ള ഔഷധം പോലെയാണത്. വൈദികോപദേശങ്ങൾ അമൃതും ഉഗ്രതാപത്താൽ ചുട്ടുപൊള്ളുന്നവർക്ക് കുളിർ ജലം പോലെയുമാണ്. അപ്പൊ നേരത്തെ ശരീരസങ്കല്പത്തിലാണ് ഉണ്ടായിരുന്നത് അല്ലെ. ഒരു ജഡഭരതനെ ഒരു മഹാത്മാവായിട്ട് നേരത്തെ കണ്ടത് ഒരു സാധാരണ അലഞ്ഞു തിരിയുന്ന ഒരു വ്യക്തിയായിട്ട് കരുതിയിട്ടാണ് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ഉണ്ടായത് അല്ലെ. ഞാൻ വരുന്നു, ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം, നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പലക്കിൽ നിന്നും ഇറങ്ങി വരികയുണ്ടായിരുന്നു അല്ലെ. എന്നാൽ അദ്ദേഹത്തിന്റെ ആ തത്വങ്ങൾ കേട്ടപ്പോൾ ഇദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല മനസ്സിലാവും. ആ പ്രഭാതർ പറയും പലപ്പോഴും ഒരാൾ സംസാരിച്ചു തുടങ്ങുമ്പോഴാണ് അയാൾ എങ്ങനെയുള്ള ആളാണ് മനസ്സിലാക്കപ്പെടുന്നത്. ഇവിടെ ജഡഭരതനെ കാണാനായിട്ട് ഒരു ശരീരത്തിന് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് അങ്ങനെയുള്ള ഒരു രൂപത്തിലായിരുന്നു അല്ലെ. എന്നാൽ അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ള വാക്കുകള് അത്രയും അമൂല്യമായിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ അറിയുവാനായിട്ട് ആകാംക്ഷ ഉണ്ടായില്ലേ. അതുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ പറഞ്ഞത് കുറച്ചുകൂടി വ്യക്തമാക്കിയിട്ട് എനിക്ക് പറയാൻ, എന്റെ സംശയങ്ങളെല്ലാം പിന്നീട് തീർത്തു തന്നാൽ മതി. നിങ്ങള് നേരത്തെ പറഞ്ഞത് കുറച്ചുകൂടി വ്യക്തമാക്കിയിട്ട് പറഞ്ഞു തരാനായിട്ട്. ഇപ്പൊ നമ്മുടെ ഈ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പോ ഇതൊക്കെ ഭൂമിയുടെ ഒരു രൂപാന്തരമാണെന്ന് പറയുന്നു. ഇപ്പൊ ഈ ലോകത്തിന് എന്റെ ഭൗതിക സങ്കല്പം മൂലം ഞാൻ രോഗിയുമാണ്. ഒരുവൻ അത്തരം ഒരു ജ്വരത്തിനുള്ള ഉചിതമായ ഔഷധം അങ്ങയുടെ നിർദ്ദേശങ്ങളാകുന്ന അതാണ് ഭവരോഗം അല്ലെ. അതിനുള്ള ഔഷധം നമ്മൾ നേരത്തെ മുകുന്ദമാലസ്വത്തിലൊക്കെ പഠിക്കുകയുണ്ടായില്ലേ. ശ്രീകൃഷ്ണ ദിവ്യ ഔഷധം എന്ന് പറയും. എല്ലാ രോഗങ്ങൾക്കുമുള്ള ഔഷധമാണ് ഭഗവാന്റെ തിരുനാമജപം. കൃഷ്ണരസായനം വിഭാഗം, കൃഷ്ണരസായനം ഭഗവാന്റെ തിരുനാമമാകുന്ന രസായനം കഴിക്കുവാനായിട്ട്.
അപ്പോ ഇതാണ് എല്ലാ രോഗങ്ങൾക്കുമുള്ള ഔഷധമായിട്ട് പറയുന്നത്. അതിന്റെ മുന്നോടിയായിട്ട് ഇതാണ് താൻ ആരാണ് എന്നുള്ള കാര്യം രോഗണം ആരംഭിച്ച ആരാണെന്ന കാര്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. അല്ലെ, അദ്ദേഹത്തിന്റെ പദവി എന്ന് പറയുന്നത് വെറും ഒരു താൽക്കാലികമായിട്ടുള്ളതാണ്, അതിൽ അഹങ്കരിക്കേണ്ട എന്നുള്ള കാര്യം പറഞ്ഞു. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ എനിക്കുള്ള സംശയങ്ങൾ ഞാൻ പിന്നീട് ചോദിച്ചുകൊള്ളാം. ഇപ്പോൾ നിങ്ങൾ എനിക്ക് നൽകിയ ആത്മസാക്ഷാത്കാരത്തിലുള്ള നിഗൂഢ യോഗത്തിന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ വളരെ വിഷമമായിരിക്കുന്നു. ദയവായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിധം അവ ലളിതമായി വിശദീകരിച്ചു തരണം. എന്റെ മനസ്സ് വളരെ ജിജ്ഞാസാനിർഭരമാണ്, എനിക്കത് വ്യക്തമായി മനസ്സിലാക്കണം എന്ന് പറയുന്നത്. എനിക്ക് വേറെ എല്ലാ സംശയങ്ങളുണ്ട്, അതൊക്കെ പിന്നീട് തീർത്തോളാം. ഇപ്പോഴേ നിങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ലളിതമായിട്ട് പറഞ്ഞു തരാനായിട്ട് പറഞ്ഞു. എനിക്ക് അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. പറഞ്ഞു ഭഗവത്ഗീത പറയുന്നു അല്ലെ, സദ്ബുദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ ഉപദേശം ജ്ഞാനം ജ്ഞാനിന തത്വദർശന. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിച്ചിരിക്കുന്ന ശരിയായ ഒരു ഗുരുവിൽ നിന്നും ചോദിച്ചറിയുവാനായിട്ട് അല്ലെ, എന്താ പറയാ, അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൽ നിന്നും ചോദിച്ചറിയുവാനായിട്ട് പറഞ്ഞു. ഭഗവത്ഗീത പ്രസ്താവിച്ചുള്ള തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന. ശിഷ്യൻ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കുകയും അദ്ദേഹത്തിന് പൂർണ്ണമായി ആത്മസമർപ്പണം ചെയ്യുകയും വേണം. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കുന്നതിന് അവൻ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യണം. ഒരുവൻ ആധ്യാത്മിക ഗുരുവിനെ ആത്മസമർപ്പണം ചെയ്താൽ മാത്രം പോരാ, അദ്ദേഹത്തിന് പ്രേമയുത സേവനം അനുഷ്ഠിക്കുകയും ചെയ്യണം. അതുമൂലം ആധ്യാത്മിക ഗുരു ശിഷ്യനിൽ സന്തുഷ്ടരാവുകയും അവന് അതീന്ദ്രിയ വിഷയങ്ങൾ കൂടുതലായി വ്യക്തമായി വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യും. അതാണ് ഗുരുവിനെ ശരണം പ്രാപിച്ചാൽ മാത്രം പോരാ, അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യണം എന്ന് പറയുന്നു. ചില പ്രഭുപാദരെ അല്ലെ, അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുകയുണ്ടായി. ആരും അദ്ദേഹത്തെ സഹായിക്കാനുണ്ടായിട്ടുണ്ടായി. ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിന്റെ മറ്റുള്ള ശിഷ്യന്മാരോടൊക്കെ പ്രഭുപാദർ സഹായത്തിന് ചോദിക്കുന്നുണ്ട്. അവരോടത്തൊക്കെ പ്രഭുപാദർ ബാക്ക് ടു ഗോഡ് ഹെഡ് വാക്സിന് അടിച്ചടിച്ച് ഇറക്കുന്നതിനൊക്കെ സഹായങ്ങൾ ചോദിക്കുന്നുണ്ട്. അവര് പറയുന്നുണ്ട്, നമുക്കിവിടെ വളരെ ബുദ്ധിമുട്ടാണ്, നമുക്കിവിടെ ഡെയിലി കാര്യങ്ങൾക്കൊക്കെ പ്രസാദത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കും ഇതിന് നേരെ വളരെ ഞെരുക്കമാണ്, അതുകൊണ്ട് സഹായം ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങള് വെറുതെ ഇതിന്റെയൊക്കെ പിന്നാലെ പോയിട്ട് വെറുതെ സമയം കളയുകയാണ്, ഇതൊന്നും ആവശ്യമില്ല എന്നൊക്കെ. എന്നാൽ പ്രഭുപാദർ അതൊന്നും കാര്യമാക്കി എടുക്കില്ല. പ്രഭുപാദരുടെ ഗുരു എന്താണ് പറഞ്ഞത് അതാണ് പ്രഭുപാദർക്ക് ജീവിത ലക്ഷ്യം. അപ്പൊ പിന്നീടും പ്രഭുപാദർ അമേരിക്കയിലൊക്കെ പോയിട്ട് പറയുകയുണ്ടായി, എനിക്കിവിടെ സഹായത്തിന് ആളില്ല, നിങ്ങൾ കുറച്ച് പേരെ ഡിവോട്ടീസിനൊക്കെ എന്നെ സഹായിക്കുവാനായിട്ട് അയക്കണമെന്ന് പറയും. എന്നാൽ അവര് അതിനും ഒന്നും സഹായിക്കുകയുണ്ടായിരുന്നു. അപ്പോ പ്രഭുപാദരുടെ ഗുരു പറഞ്ഞിട്ടുള്ളതാണ്, നിനക്ക് എപ്പോഴെങ്കിലും പണം ലഭിക്കുകയാണെങ്കിൽ ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യാനായി. അപ്പൊ അതുപോലെ തന്നെ വിദേശങ്ങളിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുവാനായിട്ട് വിദേശത്ത് അമേരിക്ക പോലത്തെ രാജ്യങ്ങളിൽ കൃഷ്ണാബോധം പ്രചരിപ്പിക്കും. അപ്പൊ അവര് ആരെയും അയക്കാൻ തയ്യാറായിരുന്നില്ല, ആരും ഉണ്ടായിരുന്നില്ല. പ്രഭുപാദർ ഒറ്റയ്ക്കാണ് ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ടുള്ളത്. അല്ലെ, ഹിപ്പികളെ പോലെ ഏറ്റവും മതപ്രതിശവരെയാണ് പ്രഭുപാദർ പ്രസാദമൊക്കെ കൊടുത്ത് അവർ കഴിച്ച പ്ലേറ്റ് ഒക്കെ കഴുകി വെച്ചിട്ട് അവരൊക്കെ പിന്നീട് പതുക്കെ കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗുരുവിന്റെ വാക്കുകൾ അത്രയും പ്രാധാന്യത്തോടെ എടുക്കുകയുണ്ടായി. ഗുരുവിന് വേണ്ടിയിട്ട് സേവനം ചെയ്യാനായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിവെക്കുകയുണ്ടായി. 1922 ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജിനെ കണ്ടിട്ട് അദ്ദേഹം നൽകിയിട്ടുള്ള ആ നിർദ്ദേശങ്ങൾ അദ്ദേഹം ഹൃദയത്തിലെ ഏറ്റെടുക്കുകയും അത് ജീവിത ദൗത്യമായിട്ട് കരുതുകയും ജീവിതത്തിന്റെ ലക്ഷ്യം ഇത് മാത്രമാണെന്ന്
പ്രതിജ്ഞ എടുക്കുകയും അങ്ങനെ 1965 അല്ലെ 43 വർഷങ്ങൾക്ക് ശേഷമാണ് ആ സ്വപ്നം യാഥാർത്ഥ്യമായിട്ടുള്ളത്. ആ ഒരു അദ്ദേഹത്തിന്റെ ആഗ്രഹം യാഥാർത്ഥ്യമായിട്ടുണ്ടായിരുന്നു. അപ്പോ ഇത്രയും അതിലിടക്ക് ആ ഗുരു ആ ശരീരം ഉപേക്ഷിച്ച് സമാധിയാവുകയുണ്ടായി. എന്നാലും പ്രഭുപാദര് ആ കാര്യങ്ങള് സത്യസന്ധമായിട്ട് ചെയ്തു. മറ്റു ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ഗുരു നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ അതൊന്നും അവർക്ക് നടപ്പിലാക്കാനായിട്ട് സാധിച്ചു. എന്തിനേറെ ആ മഹാപ്രഭുവിന്റെ വാക്കുകൾ പോലും അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. മഹാപ്രഭു പറഞ്ഞിട്ടുള്ളതാണ്, ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കും എന്നുള്ള കാര്യം. ഭഗവാന്റെ തിരുനാമം എല്ലായിടത്തും പ്രചരിപ്പിക്കും. എന്നാൽ ആ വാക്കുകൾ പോലും അവർക്ക് വിശ്വാസം. പ്രഭുപാദർക്ക് എന്നാൽ ഭഗവാന്റെ വാക്കുകളും ഗുരുവിന്റെ വാക്കുകളിലൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് പ്രഭുപാദരുടെ വിജയം. ഓ ഇവിടെ പറയുന്നത് ഗുരുവിനെ സേവനങ്ങൾ ചെയ്യുകയും ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും ഗുരുവിന് പ്രേമപൂർവം സേവനങ്ങൾ ചെയ്യുകയും അങ്ങനെ ഗുരുവിന്റെ കാരുണ്യം ലഭിക്കും എന്ന് പറയുന്നു. അതുമൂലം ആധ്യാത്മിക ഗുരു ശിഷ്യനിൽ സന്തുഷ്ടനാവുകയും അവൻ അതീന്ദ്രിയ വിഷയങ്ങൾ കൂടുതൽ വ്യക്തമായി വിശദീകരിച്ചു കൊടുക്കുകയും വൈദികോപദേശങ്ങൾ ആഴത്തിൽ ഗ്രഹിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുവിന് ആധ്യാത്മിക ഗുരുവിന് മുമ്പ് വെല്ലുവിളി ഉയർത്തുന്ന മനോഭാവം ഉപേക്ഷിക്കും. വെല്ലുവിളിയോട് കൂടിയിട്ട് ആധ്യാത്മിക ഗുരുവിനെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള മനോഭാവം ഉപേക്ഷിക്കണമെന്ന് പറയും. ഗുരുവിനെ സേവനങ്ങൾ ചെയ്യും. അത് വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. ഈശ്വരപുരി ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരുവായിട്ടുള്ള ഈശ്വരപുരി അദ്ദേഹത്തിന്റെ ഗുരുവാണ് മാധവേന്ദ്രപുരിയുടെ. മാധവേന്ദ്ര പറയുന്നു, മാധവേന്ദ്രപുരിയുടെ അവസാന ആ നാളുകളിൽ എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ മലമൂത്ര വിസർജനം നീക്കം ചെയ്യുക, അദ്ദേഹത്തിനെ എല്ലാ തരത്തിലും ശുശ്രൂഷിക്കേണ്ട ഈശ്വരൻ. അവസാനം മാധവേന്ദ്രപുരി പറയുകയുണ്ടായി, എനിക്ക് എന്റെ കയ്യിൽ നിനക്ക് തരാനായിട്ട് ഒന്നും തന്നെയില്ല. ഞാൻ ഗോപാലിനോട് പ്രാർത്ഥിക്കുന്നു നിനക്ക് കൃഷ്ണപ്രേമം തരുവാനായിട്ട്, കൃഷ്ണഭക്തി ലഭിക്കുവാനായിട്ട്. അപ്പൊ ആ ഈശ്വരപുരിയാണ് പിന്നീട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഗുരുവായിട്ട് വരികയുണ്ടായിരുന്നു. ഭഗവാന് ഗുരുവായിട്ട് എന്നാൽ ആ ലീലകളുടെ ഭാഗമായിട്ട് അങ്ങനെ വരികയുണ്ടായി. എന്നാൽ ഈ കാരുണ്യമൊക്കെ ലഭിച്ചിട്ടുള്ളത് എന്താണ്? മാധവേന്ദ്രപുരിക്ക് സേവനം. അതിൽ അങ്ങനെ ഓരോന്ന് നോക്കിയാലും ഭക്തി സിദ്ധാന്ത ശ്രീല പ്രഭുപാദ്, ഗുരുഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് മഹാരാജ്, അദ്ദേഹം ഗൗരി കിശോർദാസ് ബാബാജിക്ക് സേവനങ്ങൾ ചെയ്യും. അങ്ങനെ ഓരോരോ ഭക്തന്മാരെ നോക്കിയാലും അവരൊക്കെ അദ്ദേഹത്തിന്റെ ഗുരുവിനെ സേവനങ്ങൾ ചെയ്തിട്ട് ഇങ്ങനെ ഗുരുവിന്റെ കാരുണ്യം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗുരുവിന്റെ വാക്കുകളിൽ വിശ്വാസം ഉണ്ടായിരിക്കണം, ഗുരുവിന്റെ നിർദ്ദേശങ്ങള് പാലിക്കുകയും. ബാക്കി ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം. ജയ് ശ്രീ വാഞ്ചാകൽപതരൂപസ്യ കൃപാസിന്ധുഭ്യവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഗുരു വൈഷ്ണവ വന്ദിക്ക് ജയ്. ശ്രീ പ്രഭുപാദ് ജയ്, രാജ് ജയ്, ഹൃദയ ഹരി ഹരി ഓം. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ മോക്ഷദ ഏകാദശി, ഭഗവത്ഗീതയുടെ അവതാര ദിനം. അപ്പൊ നാളെ ഇന്നും ടെമ്പിളില് 700 ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട്. ഇവിടെ കുറെ ഡിവോട്ടീസ് ഒക്കെ വന്നു. നാളെയും ഓൺലൈനിലൊക്കെ ഉണ്ട്. അതുകൂടാതെ നിങ്ങൾക്കൊക്കെ സ്വന്തമായിട്ട് ഭഗവാന്റെ മുമ്പിൽ ഇരുന്നിട്ട് എപ്പോഴാണ് സമയം കിട്ടുന്നത്, നില ജോലിക്കൊക്കെ പോകുന്നവർക്ക് എന്താ നാളെയൊന്നും സമയം കിട്ടെങ്കിൽ എപ്പോഴാണോ, രാവിലെയാണോ വൈകിട്ടാണോ എപ്പോഴാണോ സമയം കിട്ടുന്നത്, ഭഗവാന്റെ മുന്നിൽ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് 700 ശ്ലോകങ്ങളും പറ്റുമെങ്കിൽ ചൊല്ലുക. വളരെ നല്ലതാണ്. ചിലപ്പോൾ നമുക്ക് എന്താ പറയാ, ആ സമയം കറക്റ്റ് സമയത്ത് നമുക്ക് ചിലപ്പോൾ പങ്കെടുക്കാൻ കഴിഞ്ഞെന്ന് ജോലിയൊക്കെ ഉള്ളവരൊക്കെയാണ്. അങ്ങനെയായാലും പ്രശ്നമില്ല. പറ്റുമെങ്കിലും മുഴുവനായിട്ടും ചൊല്ലുക. വളരെ നല്ലൊരു കാര്യമാണ്. ഓക്കെ. ഏകാദശിയുടെ ബ്രേക്കിംഗ് ടൈം എന്ന് പറയുന്നത് സാധാരണ പോലെ തന്നെയാണ്. സൂര്യോദയം മുതൽ 10:25 വരെ ഉണ്ട്. ഓക്കെ. പിന്നെടുത്ത ഭാഗങ്ങളും
വാഞ്ചാകൽപതരൂപശ്ച കൃപാസിന്ധുദേവച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ വൈഷ്ണവേ അതുപോലെ തന്നെ ഭഗവത്ഗീത ദാനമായിട്ട് നൽകാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും വളരെ നല്ലതാണ്. നാളത്തെ ദിവസം ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.